ഫ്രണ്ട്സ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ PG കോഴ്സുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ യൂണിവേഴ്സിറ്റിയുടെ കാറ്റ് എൻട്രൻസ് എക്സാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസും, അതായത് കോഴ്സ് ഫീസ്, എക്സാം സെൻറ്റേഴ്സ്, ഷെഡ്യൂൾ, ഒപ്പം യൂണിവേഴ്സിറ്റിയുടെ കാറ്റ് എൻട്രൻസ് എക്സാമിന് വേണ്ടി എങ്ങനെ മൊബൈൽ വഴിയോ ലാപ്ടോപ്പ് വഴിയോ അപ്ലൈ ചെയ്യാമെന്നും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഫ്രണ്ട്സ്, അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സ് സെലക്ട് ചെയ്യണം. ഒപ്പം കോഴ്സിൻ്റെ എലിജിബിലിറ്റി നോക്കിക്കൊണ്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഗൈസ്, നമുക്കിനി ഇമ്പോർട്ടൻ്റ് ഡേറ്റ്സ് നോക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 29/6/2021. ഒപ്പം ഫൈനൽ കൺഫർമേഷൻ നൽകേണ്ട തീയതി 30/6/2021. അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ്, എൻട്രൻസ് എക്സാം ഡേറ്റ്, എൻട്രൻസ് റിസൾട്ട് എല്ലാം യൂണിവേഴ്സിറ്റി പിന്നീട് അറിയിക്കുന്നതാണ്. ഗൈസ്, ഒപ്പം നമ്മുടെ ചാനലും നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ അപ്ഡേറ്റ് ആയിട്ട് അറിയിക്കുന്നതാണ്. ആ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഇനി നമ്മൾ ഓൺലൈനായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, കാറ്റിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും മൊബൈൽ ഫോണിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ ഗൂഗിളിൽ പോയി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റായ www.cat.mgu.ac. ടൈപ്പ് ചെയ്ത് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അപ്പോൾ വെബ്സൈറ്റിൽ ഇങ്ങനെ കാണാവുന്നതാണ്. എന്നിട്ട് നമുക്ക് സൈറ്റിൽ പ്രോസ്പെക്ടസ് കാണാം. എന്നിട്ട് പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്യുക. ഈ പ്രോസ്പെക്ടസിൽ 39ഓളം കോഴ്സുകളെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് കോഴ്സുകൾ നോക്കാം. ഇപ്പോൾ ഞാൻ കോഴ്സുകൾ ഒന്ന് പരിചയപ്പെടുത്തണം മാത്രമേ ഉള്ളൂ. എലിജിബിലിറ്റിയും സീറ്റൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. അപ്പോൾ MSCയുടെ തന്നെ പല പ്രോഗ്രാംസ് ഉണ്ട്. ബയോകെമിസ്ട്രി, ബയോടെക്നോളജി, ബയോഫിസിക്സ്, മൈക്രോബയോളജി, പിന്നെ കെമിസ്ട്രിയുടെ തന്നെ ഡിഫറൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ പ്രോഗ്രാംസ് പ്രോസ്പെക്ടസിൽ നിന്ന് ലഭിക്കുന്ന കാരണം തന്നെ ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് നോക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കോഴ്സുകൾ നോക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ എലിജിബിലിറ്റി ഒപ്പം സീറ്റ് എത്ര ഉണ്ട് എന്നൊക്കെ ശ്രദ്ധിക്കാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി കാണാൻ കഴിയുന്നത് എമ്മയുടെ പ്രോഗ്രാംസ് ആണ്. ഗൈസ്, അതുപോലെ തന്നെ ആണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ എമ്മഡിൻ്റെ പല ഡിഫറെൻറ്റ് കോഴ്സുകൾ ഇവിടെ കാണാവുന്നതാണ്. പിന്നെ മാസ്റ്റർ ഓഫ് ലോസ് ഉണ്ട്, മാസ്റ്റർ ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, സ്പോർട്സ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ എൻട്രൻസ് ബേസിൽ വരുന്നത്. ഗൈസ്, ഇനി പറയാൻ പോകുന്നത് രജിസ്ട്രേഷൻ ഫീസ് ഓഫ് കാറ്റ് എൻട്രൻസ് എക്സാം. അതായത് ഒരു പ്രോഗ്രാമിന് 1700 രൂപയാണ് ഫീ ആയിട്ട് മേടിക്കുന്നത്. ST SC ആണെങ്കിൽ 550 രൂപയും ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് $100. ഫ്രണ്ട്സ്, ഇനി എക്സാം സെൻറ്റേഴ്സ് നോക്കാം. 4 എക്സാം സെൻറ്റേഴ്സാണുള്ളത്: തിരുവനന്തപുരം, കോട്ടയം, കൊച്ചി ആൻഡ് കണ്ണൂർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ കോഴ്സ് പറഞ്ഞു, ഫീസ് പറഞ്ഞു, എക്സാം സെൻറ്റേഴ്സ് പറഞ്ഞു, ഇമ്പോർട്ടൻ്റ് ഡേറ്റ്സ് ഓഫ് എക്സാം പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യം നമ്മൾ വിശദമായി പറഞ്ഞു. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി സൈറ്റിലെ പ്രോസ്പെക്ടസ് നേരത്തെ നമ്മൾ കണ്ടു. അതിന് തൊട്ടപ്പുറത്തുള്ള അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ നെയിം ആദ്യമായി ടൈപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ SLC ബുക്ക് പോലെ ആയിരിക്കണം. പിന്നെ സ്റ്റേറ്റ്, അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, എപ്പോഴും വിളിച്ചാൽ കോൺടാക്റ്റിംഗ് ഉള്ള ഒരു മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഇമെയിൽ ID, പിന്നെ അതുപോലെ തന്നെ പാസ്വേഡ് കൊടുക്കുമ്പോൾ @ നമ്പേഴ്സ് ആഡ് ചെയ്യുക. എന്നിട്ട് പാസ്വേഡ് ഒന്നുകൂടി കൺഫേം ചെയ്യുക. പിന്നീട് സെക്യൂരിറ്റി കോഡ് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ തൊട്ടു താഴെ ടൈപ്പ് ചെയ്ത് സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അതൊന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത പേജിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇൻസ്ട്രക്ഷൻസ് റീഡ് ചെയ്യുക. ഫോട്ടോ സൈസ് ബിലോ 30 KB ആയിരിക്കണം. എന്നിട്ട് ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യുക. പിന്നീട് അപ്ലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ മുമ്പ് കൊടുത്തിരുന്ന ഡീറ്റെയിൽസ് കാണാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് നെയിം ഓഫ് പാരൻറ്റ് ഓർ ഗാർഡിയൻ. അത് SLC ബുക്കിലെ പോലെ ആയിരിക്കണം. പിന്നെ റിലേഷൻഷിപ്പിൽ ഫാദർ ഓർ മദർ ആണെങ്കിൽ അത് സെലക്ട് കൊടുക്കുക. പിന്നീട് ജെൻഡർ കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നാഷണാലിറ്റി, സ്റ്റേറ്റ്, റിലീജിയൻ, കാറ്റഗറി, കാസ്റ്റ് കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ ആനുവൽ ഇൻകം കൊടുക്കുക. പിന്നെ ഡിസബിലിറ്റീസ് ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ
NSS NCC സർട്ടിഫിക്കറ്റ് ഉള്ളവരാണെങ്കിൽ അത് കൊടുക്കുക. ഇല്ലെങ്കിൽ നോ അപ്ലിക്കബിൾ കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. അതുപോലെ തന്നെ പെർമനൻ്റ് അഡ്രസ്സ് കൊടുക്കാനുണ്ട്. അത് സെയിമസ് ആണെങ്കിൽ സെയിമസ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്ന് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ കൊടുക്കുക. എന്നിട്ട് നെയിം ഓഫ് ദി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് കൊടുക്കുക. പിന്നെ റെഗുലറായി പഠിച്ചവർ റെഗുലർ എന്ന് കൊടുക്കുക. ഡിസ്റ്റൻസ് ആയി ചെയ്തവർ അതേഴ്സ് എന്ന് കൊടുക്കുക. പിന്നെ MEd പ്രോഗ്രാമിനാണെങ്കിൽ നിങ്ങൾ ഡിഗ്രി സെലക്ട് ചെയ്യുക. ഇനി MEd അല്ല PG ആണെങ്കിൽ ആ രീതിക്ക് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. 4 പ്രോഗ്രാമിന് വരെ കൊടുക്കാം. ഞാൻ BA ഇംഗ്ലീഷ് ആയിരുന്നു, അപ്പോൾ ഞാൻ MA ഇംഗ്ലീഷ് കൊടുക്കുന്നു ഫസ്റ്റ് ഓപ്ഷനായിട്ട്. അപ്പോൾ 4 പ്രോഗ്രാമിന് വരെ കൊടുക്കാം. പിന്നെ ഉള്ളത് ഓരോ പ്രോഗ്രാമിനും ഫീസുണ്ട്. ഇനി സെൻറ്റേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ 3 സെൻറ്റേഴ്സ് വരെ കൊടുക്കാവുന്നതാണ് നമുക്ക്. ഞാൻ മുമ്പ് പറഞ്ഞു കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ സെൻറ്റേഴ്സ് ആണ് ഉള്ളത്. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഡിക്ലറേഷൻ കാണാവുന്നതാണ്. അതിൽ ടിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഫ്രണ്ട്സ്, ഇനി പേയ്മെൻറ്റ് ഓപ്ഷനാണ്. ഒരു പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുന്നതിന് 1700 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ 2 കോഴ്സൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 2200 രൂപ. എന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പേ നൗ കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, പേയ്മെൻറ്റ് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ്, UPI എല്ലാ വഴിയും അടക്കാവുന്നതാണ്. എന്നിട്ട് അത് സെലക്ട് ചെയ്ത് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നെറ്റ്വർക്ക് കണക്ഷൻ ഓക്കെ അല്ലേ എന്ന് നോക്കുക. പിന്നെയും പറയാണ്, പലവർക്കും ഈ ഒരു പ്രോബ്ലമാണ് വരല്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പേയ്മെൻറ്റ് ഫെയിൽഡ് ആവും. അപ്പോൾ ബി കെയർഫുൾ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ട് പേ ചെയ്തു. എന്നിട്ട് നമുക്ക് പിന്നീട് ആവശ്യം വരുന്നതാണ് ആപ്ലിക്കേഷൻ നമ്പർ. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്യുക ഈ വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ന്യൂ അപ്ഡേറ്റ്സ് വന്നാൽ നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.